മനസ്സിലായോ? എന്തോ കുത്തി പറയുന്നു, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മുളക് പറിക്കുവാണേ വിഷ്ണുവാടിയെ വരുന്നു. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സോ വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. ഇത് നമ്മുടെ 4-ാമത്തെ ചലഞ്ച് വീഡിയോ ആണ്. അതെ, ഒരു ചലഞ്ച് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് എല്ലാം കണ്ടവർക്കറിയാം, അടുത്ത പണി എന്തായാലും ഏറ്റുവാങ്ങാൻ ഞാനുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സ്വന്തം അളിയൻ, അതായത് ഡെനി അളിയനുണ്ട്. ഇത് ശില്പയുടെ ഓൺ ബ്രദറാണ്, ജോർജിയ. ജോർജിയല്ലേ? ജോർജിയ അവിടെ മെഡിസിൻ പഠിക്കുകയാണ്, ഇപ്പോൾ ലീവിന് എത്തിയിട്ടേ ഉള്ളൂ. സോ ഞങ്ങളുടെ കൂടെ അടിച്ച് പൊളിക്കാൻ ഇനി ഒരു 1-2 മാസം നമ്മുടെ അളിയൻ ഉണ്ടാവും. സോ ഇന്നത്തെ വീഡിയോ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് അളയനാണ്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയും ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നെങ്കിലും അതാ കരയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ ഇവിടെ വരുന്നത് വരെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ വീടല്ല, നിങ്ങൾക്ക് അറിയാം. ഈ ഈ സ്ഥലം നിങ്ങൾ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടാവും അല്ലേ? അല്ലേ, ഏതാണ്? ആ, ഞങ്ങളുടെ സ്വന്തം റാണിമമ്മിയുടെ വീടാണ്. അപ്പോൾ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ സ്ഥലം ഉൾപ്പെടുന്ന ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ പറഞ്ഞു, നമ്മുടെ 4-ാമത്തെ ചലഞ്ച് വീഡിയോ ആണ് അല്ലേ. സോ ചലഞ്ച് വീഡിയോസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർക്കും തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ചലഞ്ച് വീഡിയോസിൻ്റെ ലിങ്ക് ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും, നിങ്ങളൊന്ന് വാച്ച് ചെയ്തിട്ട് വാ. സോ വെൽക്കം ബാക്ക് ടു ഓൾ ഇൻ വൺ വ്ലോഗ്സ്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് അതാണ്. സോ നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ പോവുകയാണ് അല്ലേ, എന്നെ അറക്കാൻ കൊണ്ടുപോവാണ്. സോ നമ്മുടെ വീഡിയോയിലേക്ക് പോവുകയാണ്, വാച്ചിട്ട്. ഇന്നത്തെ ചലഞ്ച് വീഡിയോ കൊടുക്കാൻ കാരണം മറ്റൊന്നുമല്ല, വിഷ്ണുവേട്ടാണെങ്കിൽ 2-3 ദിവസമായിട്ട് ഭയങ്കര ചൂടിലാണ്. എന്നാൽ പിന്നെ ഒന്ന് ചൂട് കൂട്ടാന്ന് തന്നെ വിചാരിച്ചു. എന്ത് ചൂട് കൂട്ടണ, നിവാ കാണിച്ച് തരാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വന്നാലോ. ബാ പോവാ. ഇതിന്റെ മുന്നേ കൊണ്ട് നിർത്തിയിട്ട് ചലഞ്ച് എന്താണെന്ന് ചോദിക്കുന്നത് വല്ലാത്ത കഷ്ടമാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഓൾറെഡി ഈ പറയുന്ന ചുറ്റുപാട് കണ്ടിട്ട് ഉറപ്പായിട്ട് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളൊരു ഓണത്തിന്റെ വീഡിയോ ഓൾറെഡി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു, അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് ഈ അഗ്രികൾച്ചർ എല്ലാം കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ കാണാം. അപ്പോൾ ഈ പറയുന്ന ഒരു സാധനത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക, എന്തുവന്ന് മനസ്സിലായോന്ന്. ഇതിനകത്ത് ഫുള്ള് മുളകാണ്, മുളക്, കാന്താരി മുളക്, പച്ചമുളക്, ചുവന്ന കളറുള്ള വലിയ മുളക്, ഇതെല്ലാം ആ വീഡിയോയിൽ നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് വെച്ച് എന്ത് പണി? അടിപൊളി. കാന്താരി മുളകോ ഈ സാധനവും? കാന്താരി എന്റെ ദൈവം, ഇത് കഴിക്കാനോ? ഇത് ഭയങ്കര സാധാ മുളക് എന്ന് പറയാം. ഈ പച്ചയോ ഇത് അല്ലേ? വേണ്ട, കാന്താരി, കാന്താരി ഇത്തിരി പ്രശ്നമാണെന്ന് തോന്നുന്നു. അല്ലേ, ഏതാ കാന്താരി വേണോ? പച്ച മതി. കാന്താരിയാണ് എന്നെ എടുക്കേണ്ടി വരുമോ? മിക്കാറ്. അപ്പൊ എനിക്ക് വേണ്ടിയിട്ടുള്ള മുളക്, എന്തായാലും ലാസ്റ്റ് ചലഞ്ച് ഞാൻ പപ്പായ, മറ്റേ എന്താണ് പറയാ, നമ്മുടെ ബാവയ്ക്കാ, അല്ല ഓർമ്മയുണ്ട്, ബാവയ്ക്കാ ജ്യൂസ് ചലഞ്ച് ഞാൻ നമ്മുടെ ശില്പയ്ക്ക് കൊടുത്തതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന ആംഗ്ലേയും പെങ്ങളൂടെ. ഇതിനകത്തിട്ടിട്ട് എനിക്ക് മുളക് തരാൻ പോകുന്നത്. സോ എനിവേ, നമ്മുടെ ഷുവറായിട്ട് ഏറ്റെടുത്തിരിക്കും, 100% നമ്മൾ ഏറ്റെടുത്തിരിക്കും, നമ്മൾ ചെയ്തിരിക്കും. സോ അത് മുളക് എനിക്ക് ചൂസ് ചെയ്യാമല്ലോ, കുഴപ്പമില്ലല്ലോ. അപ്പൊ കാന്താരി മുളക് റെഡ്, അത് ചെറുതല്ലേ, ഞാൻ വലിയ മുളക് കഴിക്കാം, കുഴപ്പമില്ല. ആ പറിച്ചു മുളക് പറിക്കുവാണേ വിഷ്ണുവേട്ടാ. ഓ പറിച്ചോ. കാന്താരിയെ വരുന്നു. കാന്താരി വേണ്ട, നമുക്ക് പച്ചമുളക് മതി. കാന്താരി ഒരു 3-4 എടുത്തോ, നമുക്ക് ട്രൈ ചെയ്യാം. ആ
അല്ല ഇപ്പഴല്ല, നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാം. കാരണം ഇപ്പൊ കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷയമായി കഴിഞ്ഞാൽ വിഷയോ ആകെ പ്രശ്നവും. അപ്പൊ നമ്മുടെ പണിക്ക് വേണ്ടിയിട്ടുള്ള സാധനം എന്താ ഇതാണ്. അപ്പൊ നമുക്ക് തരുന്ന പണി നമ്മൾ 100% നമ്മൾ റെഡി ആക്കുന്നു. രണ്ട് പച്ചമുളക് ഓൾറെഡി ഇവിടെയുള്ള മുളകെല്ലാം പറിച്ചു. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കയറി കാണണം, ഫുള്ള് മുളകായിരുന്നു അല്ലേ, അടിപൊളിയായിരുന്നു കാണാൻ. എന്തായാലും ഇപ്പൊ എല്ലാം പറിച്ചു, എന്റെ ഭാഗ്യം അല്ലെങ്കിൽ ഇഷ്ടം പോലെ ഞാൻ തിന്നിട്ടുണ്ട്. അതായത് ഇത്ര നമുക്ക് കിട്ടി, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാലോ. ഓക്കെ, സോ നമ്മുടെ ചലഞ്ചിലേക്ക് നമ്മൾ പോവാണ്. ഓക്കെ അല്ലേ, കൊടുക്കൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓൾറെഡി നമ്മൾ നേരത്തെ പറഞ്ഞു അതിനകത്ത് നിറച്ച് കാന്താരിയും അതുപോലെ പച്ചമുളകും പിടിച്ചിരിക്കുകയായിരുന്നു പറഞ്ഞു. കാന്താരി ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ താഴെ വന്നപ്പോൾ അത് അത് പിച്ച് വെച്ചിട്ടുണ്ട്. വേണ്ട, അപ്പോൾ ഓൾറെഡി അത് ഹാർവസ്റ്റ് ചെയ്തതേ ഉള്ളൂ, നിറച്ചാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇപ്പോൾ കാന്താരി അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പം ഞാൻ 3 കിട്ടിയോളെന്ന് പറഞ്ഞ് ആശ്വസിച്ചിരുന്നത് ഇവരിപ്പോൾ 5 കൂടെ എടുത്ത് വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പോവാം. ഓക്കെ, അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാം എന്താ നമ്മൾ സെർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുമപ്പ് വേണോ പച്ച വേണോ തീരുമാനിക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ നമ്മള് ചുമപ്പിലേക്ക് നമ്മൾ പോകുന്നില്ല. കാരണം ഇതിന്റെ ഒരു അച്ചാറിട്ടത് തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പുകയുവ. അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നെ ഇവിടുന്ന് കൊണ്ടുപോണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തൽക്കാലം നമുക്ക് പച്ച ഒരെണ്ണം കഴിച്ചാൽ ഒരെണ്ണം കഴിക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. നമ്മളെ ചലഞ്ച് ഏറ്റെടുക്കുകയാണ്. എനിവേ നമ്മൾ ഇതിന്റെ കഴിച്ചു നോക്കാം, എന്തെങ്കിലും വരുവാണെങ്കിൽ നോക്കാം. ഇതോടുകൂടി എന്റെ ദേഷ്യവും ചൂടും എല്ലാം പോട്ടെന്നാണ് ശിൽപ്പ് പറയുന്നത്. ഒക്കെ നമുക്ക് നോക്കാം. ആകെ ഇത്രയും വെള്ളം തന്നിട്ടുണ്ട് കുടിക്കേ. ഇത് കഴിച്ചാൽ വെള്ളം കുടിക്കോ? കുടിക്കാം, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ കഴിക്കാൻ പോവാണ്. ഇതിന്റെ ഒക്കെ കളറ് കാണുമ്പോ കഴിക്കാൻ തോന്നുക. കഴിക്കണം. കഴിക്കാം കഴിക്കാം, വെയിറ്റ്, ഞാനങ്ങ് റെഡി ആയിക്കോട്ടെ, കഴിക്കാം. അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്. നമുക്ക് തിരിയുന്നില്ല, ഒന്നും പറയാനില്ല. വൈൻഡ് അപ്പ് ചെയ്യാൻ പറ്റത്തില്ല, വൈൻഡ് അപ്പ് നാളെ. ഒരെണ്ണം കഴിച്ചെന്ന് പറയുന്നത് നമ്മള് 2 കഴിക്കുവാണ്. ഓക്കെ ആയിട്ടുണ്ട്. അയ്യോ, അയ്യോ, അയ്യോ. ഇതിന് എനിക്ക് ഒരു മറുപടിയും പറയാനില്ല. ഇതിന്റെ മറുപടി ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
പുകയുവാ. ഇതിന്റെ മറുപടി ആയിട്ട് അടുത്ത വ്ളോഗിൽ അടുത്ത ചലഞ്ച്. അത് ഏറ്റവും അങ്ങനെ റെഡി ആയിട്ടോ ആരും കഴിക്കരുത്. A few moments later. ഓക്കെ ഫ്രണ്ട്സ്, ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പുകച്ചിലാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞ മുളക് ഓ എരിക്കറി പോലും സെറ്റാക്കി തരാം. എല്ലാം ഞാൻ സെറ്റാക്കി തരാം. സശിത, ഇത് തൊട്ട് കഴിച്ചപ്പോഴാണ് കുറച്ച് ആശ്വാസമുള്ളത്. കാന്താരി മുളകിൻ്റെ അച്ചാർ തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ചാറ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കൂടെ ചെന്നപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഒരു കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. അരമണിക്കൂറോളം നിൽക്കും എന്നാണ് തോന്നുന്നത്. എനിവേ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, എന്തെങ്കിലും തെറ്റിയാണോ നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, എന്ത് സജഷൻ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ചിരിക്കുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഇറ്റ്സ് മീ വിഷ്ണു വിത്ത് ശില്പ വിത്ത് അവർ ഡെനി. സോ താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.